Guys, welcome back to Ansel's vlog. ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ ഈ ലൈറ്റ് ഉണ്ടാക്കാൻ പറ്റും. LED ലൈറ്റ് വേണ്ട എൻ്റെ ഉടുപ്പിലേക്ക് എത്തുന്നുണ്ടോ കണ്ടോളൂ. ഇതെങ്ങനെ ഉണ്ടാക്കും ഇപ്പം തന്നെ ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ ആദ്യമേ തന്നെ മെയിൻ ഇത് ഹൈ പവർ ആണ്. അത് കഴിഞ്ഞ് അഡാപ്റ്റർ ആവശ്യമുണ്ട്, പിന്നെ ഒരു സ്വിച്ച് ആവശ്യമുണ്ട്, പിന്നെ 2 വയർ വേണം. നമുക്ക് ഏത് കളർ വേണമെങ്കിലും എടുക്കാം. ഞാൻ റെഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു LED ലൈറ്റ് വേണം. അതിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച മിനി കത്തുന്ന ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള രീതി എടുക്കാം. അതായത് നമ്മൾ ഫസ്റ്റ് തന്നെ ഈ അഡാപ്റ്ററിലോട്ട് അഡാപ്റ്റർ ഹൈ പവറിൽ കണക്ട് ചെയ്യണം. സ്വിച്ച് എപ്പോഴും ഓണോ ഓഫ് ആണോ എന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വഴി എർത്തടിക്കും. അപ്പം ഫ്രണ്ട്സ്, നമ്മൾ ബ്ലാക്ക് വയർ ഈ നമ്മൾ ലൈറ്റിലോട്ട് സെറ്റ് ചെയ്തേക്കണം, ഈ 2 വയർ 2 സൈഡിലും. പിന്നെ അത് കഴിഞ്ഞ് ഈ ഒരു വയർ ബ്ലാക്ക് വയറിലേക്ക് കണക്ട് ചെയ്യണം, ഒരു വയർ. അത് കഴിഞ്ഞ് ഇല്ല റെഡ് അഡാപ്റ്ററിൽ നിന്ന് വരുന്ന റെഡ് വയർ ഞാൻ അത് ഡയറക്റ്റ് സ്വിച്ചിലേക്ക് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത ഭാഗത്തെ റെഡ് വയർ ലൈറ്റിൻ്റെ LED ലൈറ്റിൻ്റെ അടുത്ത ഭാഗത്തെ റെഡ് വയർ നേരെ ഈ 2 വശത്തേക്ക് ഈ ഒരു വശത്തേക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നാലും ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ബ്ലാക്ക് വയറും ഈ ഒരു സൈഡിലത്തെ വയറും കണക്ട് ചെയ്താൽ ഇത് സോൾഡർ ചെയ്യാൻ മറക്കരുത്. പിന്നെ സോൾഡർ ചെയ്ത് ഇളകിയല്ലോ, എന്തൊരു കഷ്ടമാണ് ഇത്. ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. ഈ റെഡ് വയറിലേക്ക് ഇത് കോർത്തിരുന്നേ സോൾഡർ ചെയ്യുമ്പോൾ ഞാൻ ഒരു പൊട്ടിയാണ് പോയി. പിന്നെ ഞാൻ ഇത് ഇച്ചിരി കട്ട് ചെയ്ത് ബ്ലാക്കിൻ്റെ ബാക്കിലത്തെ പുറത്തെ കവറുകളൊക്കെ ഇട്ട് ഞാൻ പിന്നെ സെറ്റ് ചെയ്യുവാണ്. ഫ്രണ്ട്സ്, ഇപ്പോൾ ഇച്ചിരി പണിയായിപ്പോയി. ഫ്രണ്ട്സ്, അപ്പം നമ്മളിത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പകുതി നേരം വരെ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചേ. ഇപ്പോഴറിയുന്ന വീഡിയോ ഓഫായിരുന്നെന്ന് ഞാൻ കിടന്ന് പറയുമായിരുന്നു. ഞാൻ ഒരു പൊട്ടനായിപ്പോയി. എന്തോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിരുന്നിട്ടുണ്ട്. ഞാൻ ഓണാക്കി കാണിച്ചു തരാം. കണ്ടോ, ഞാൻ പണി കിട്ടിയെന്ന് പറഞ്ഞില്ലായിരുന്നോ, അത് ഞാൻ പിന്നെ റെഡിയാക്കിയതാ. കത്തുന്നുണ്ടോ? ഫ്രണ്ട്സ്, ഇനി നമുക്കൊരു പണിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു കാർഡ്ബോർഡ് ഇങ്ങനെ കട്ട് ചെയ്ത് ഒരു സ്ക്വയർ ഷേപ്പ് ആക്കിയിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. അതിപ്പോൾ സെറ്റ് ചെയ്യുന്ന പരിപാടി ഇനി നോക്കാം. മിക്കവാറും ഞാൻ ഈ സെറ്റ് ചെയ്യുന്ന ഇനി അടുത്ത വീഡിയോയിലായിരിക്കും, അല്ലെങ്കിൽ ഈ വീഡിയോ കട്ട് ചെയ്തിടുമായിരിക്കും. അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ തന്നെ ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മൾ ഇത് വെച്ച് തന്നെ നമ്മൾ ചെയ്യും. ഇനി അതിനാവശ്യമുള്ള ഒരു ഡബിൾ സൈഡ് ടേപ്പും പിന്നെ ഒരു ഗമ്മും. എന്തോത്തിനാന്ന് വെച്ചാൽ അതിൻ്റെ അളവിൽ തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്ത ഒരു ഭാഗമാണ് ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ടേപ്പൊന്നും കാണുന്നില്ല. ഫ്രണ്ട്സ്, നമ്മൾ ഗം എടുത്തിട്ടുണ്ട്. ഇത് ഫെവി ഗം, ഏത് ഗം വേണമെങ്കിലും എടുക്കാം. അപ്പം ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിത് സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞേ ഉള്ളൂ. നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത വീഡിയോ ഇടുമ്പം സെറ്റ് ചെയ്യുന്നതും കൂടെ കാണിക്കാം. ഇപ്പം വീഡിയോക്ക് ഇത്ര ലെങ്ത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഗ്ലൂ ഒക്കെ ഒഴിച്ച് ഉണങ്ങി വരുമ്പോൾ ഒരു സമയമാവും. എനിക്കിനി അങ്ങോട്ട് സമയമില്ല. അതുകൊണ്ട് നമുക്ക് നാളെ ഞാൻ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഇതിൻ്റെ ഒട്ടിക്കുന്ന ഇപ്പോൾ ഒന്ന് ഫ്ലെക്സിബിളൊന്നും ആയിട്ടില്ല, ഇളകിയൊന്നും. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഇത്ര മതി. അപ്പം ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ ടു യുവർ ഫ്രണ്ട്സ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഓൾ നിങ്ങൾ അമർത്തിയാൽ നിങ്ങൾക്ക് തന്നെ ആയിരുന്നു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പം നമുക്ക് ബൈ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം വരെ ടാറ്റ.